Hi, my dear children. Today we are going to learn how to write thoughts. Thoughts എങ്ങനെ എഴുതാം. Okay, are you ready? Okay, in page number 13, you can see the second activity as the thoughts of a boy after his nature walk. Second activity. Here are the thoughts of a boy after his nature walk. Okay, let us read. Recently, I visited a mountain valley, the magnificent valley of Kashmir. It was surrounded by snow-capped, lofty mountains which made it a land of springs and beautiful lakes. For a moment, I wondered whether I was in heaven. Really, Kashmir is a land of paradise. Okay, I'll explain. Recently, I visited a mountain valley, the magnificent valley of Kashmir. Here, the word magnificent means very super. So, this boy visited a mountain valley. That valley is very super. The magnificent, the super valley of Kashmir. It was surrounded by snow-capped, lofty mountains, which made it a land of springs and beautiful lakes. It was surrounded by snow-capped, lofty mountains. You look at this picture. I am drawing a picture for you. Here it is Kashmir, and it is surrounded by so many lofty mountains. Lofty means very high. Okay, very high mountains. There are so many high mountains. You can see. Then these mountains are snow-capped. Snow, what do you mean by snow? Manya. Snow-capped mountains are there. Then, which made these snow-capped lofty mountains made this land a land of springs. Springs എന്ന് പറഞ്ഞാൽ അരുവികൾ. And beautiful lakes. From these mountains, water comes. Okay, you can see some brooks or springs come to the valley, and here you can see many lakes. So this is the valley, Kashmir. Then he said, for a moment I wondered whether I was in heaven. ഒരു നിമിഷത്തേക്ക് എന്ത് വിചാരിച്ചു അവൻ? ഐ വണ്ടേർഡ്, ഞാൻ അത്ഭുതപ്പെട്ടു. വെദർ ഐ വാസ് ഇൻ ഹെവൻ, എവിടെയാണെന്ന്? സ്വർഗത്തിലാണോ എന്ന്. വെദർ ഐ വാസ് ഇൻ ഹെവൻ. റിയലി കാശ്മീർ ഇസ് എ ലാൻഡ് ഓഫ് പാരഡൈസ്. ശരിക്കും കാശ്മീർ എന്താ? കാശ്മീർ ഇസ് എ ലാൻഡ് ഓഫ് പാരഡൈസ്. അതിൻ്റെ എ പാർട്ട്, ഐഡൻറ്റിഫൈ ദ വേർഡ്സ് ഫ്രേസസ് ഹി യൂസ്ഡ് ടു എക്സ്പ്രസ് ഹിസ് തോട്ട്സ്, റൈറ്റ് ദം ബിലോ. ഓക്കെ, ഇവിടെ നോക്കിക്കേ, ആദ്യത്തെ രണ്ട് സെൻറ്റൻസിൽ കാശ്മീരിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നു അല്ലേ, എങ്ങനെയാണെന്ന് അവനെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നു. സെക്കൻഡിൽ തേർഡ് സെൻറ്റൻസിൽ പറഞ്ഞിരിക്കുന്നു, ഫോർ എ മൊമെൻറ്റ് ഐ വണ്ടേർഡ് വെദർ ഐ വാസ് ഇൻ ഹെവൻ. അത് അവൻ്റെ ചിന്ത മാത്രമാണ്. ഓക്കെ, ഹിസ് തോട്ട്സ് മാത്രം. അപ്പോൾ ശരിക്കും അവൻ്റെ തോട്ട്സ് പറയുകയാണെങ്കിൽ അവൻ്റെ തോട്ട്സിനെ എക്സ്പ്രസ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് എന്താ? ഐ വണ്ടേർഡ് വെദർ ഐ വാസ് ഇൻ ഹെവൻ. ഓക്കെ, അത് നമുക്ക് എഴുതാൻ പറ്റും. അതിൻ്റെ ബി പാർട്ട് അവിടെ നോക്കിയാൽ തോട്ട്സ് എഴുതാനായിട്ടാണ്, നിങ്ങളോട് എഴുതാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ 3 എന്നാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ, ആക്ടിവിറ്റി 3 എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ബി പാർട്ടാണ്. The boy who goes in search of the river feels discouraged when he misses the village boy. He looks up and down the mountain path but sees no one. His own home is hidden from view by the side of the mountain, and the river is not in sight either. He wishes someone were with him. What would be his thoughts at this time? Write them below. അപ്പോൾ അവൻ്റെ ചിന്തകൾ എന്താണ്? ആ ടൈം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ബോയ് ഡിസ്കറേജ് ചെയ്ത അല്ലേ, ഹി ബിഗാൻ ടു ഫീൽ ഡിസ്കറേജ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് പോർഷനിൽ പഠിച്ചില്ലേ. അപ്പോൾ ആ സമയത്ത് അവൻ്റെ മനസ്സിലേക്ക് വന്ന തോട്ട്സ് എന്തൊക്കെയാണ്, അതാണ് നമ്മൾ എഴുതേണ്ടത്. എന്തൊക്കെ ചിന്തകൾ? അവൻ നടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ മനസ്സിലേക്ക് കുറേ തോട്ട്സ് വന്നിട്ടുണ്ടാവും, കുറേ ഫിയേഴ്സ് ഉണ്ടാവും. അവൻ്റെ മനസ്സിലേക്ക് വന്ന ഫിയേഴ്സ്, പേടികളുണ്ടാവും. ദെൻ സം ഹോപ്സ് ഉണ്ടാവാം, പ്രതീക്ഷകളുണ്ടാവാം. ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സൈറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും. അപ്പോൾ അത് നമുക്ക് എഴുതാം. സോ എന്തൊക്കെയാണ് അവൻ്റെ മനസ്സിലേക്ക് വന്നത്? അവൻ ആദ്യം ഉൾക്കട്ടർ പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവാം, ഓർ ഹി തിങ്ക് അബൌട്ട് ഹിസ് പാരൻസ് or that village boy. So everything came to his mind and he is thinking about that.
ആൻഡ് യു ക്യാൻ റൈറ്റ് ദ തോട്ട്സ്. അപ്പോൾ നിങ്ങൾ തോട്ട്സ് എഴുതുന്ന സമയത്ത് നിങ്ങൾ ആ ബോയ് ആണെന്ന് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ആ കാട്ടിലൂടെ നടക്കുന്നു എന്ന് പോലെ നോക്കിയിട്ട് വേണം, ആലോചിച്ചിട്ട് വേണം എഴുതാനായിട്ട്. ഓക്കെ. അപ്പം പിന്നെ ആദ്യം അവൻ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തായിരിക്കും, ഐ ഡോണ്ട് നോ ഹൗ ഫാർ ഈസ് ടു ദ റിവർ, അല്ലേ, എത്ര റിവറിലേക്ക് എത്രയാണെന്ന് എനിക്ക് അറിയത്തില്ല റിയലി. അപ്പോൾ അങ്ങനെ പിന്നെ ഇനി ആ കുട്ടി പറഞ്ഞത് ശരിയാണോ, വില്ലേജ് പോയി പറഞ്ഞത് ശരിയാണോ, പിന്നെ വുഡ്കട്ടർ പറഞ്ഞ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ച് അതൊക്കെ നമുക്ക് അവൻ എഴുതുന്നത് പോലെ അവൻ്റെ തോട്ട്സ് ആയിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Here I am providing you some hints. We can write about his fears and also hopes and excitements that lead him to the river. Fears എന്തൊക്കെയാണ് വരുന്നത്? ഡാർക്ക്നെസ്, ഫിയർസം ട്രീസ്, ലോൺലിനെസ്, നോ ഹൗസസ്, നോ ഷോപ്സ്, ദ സൗണ്ട്സ് ഓഫ് ദ ഫോറസ്റ്റ്. ഇതൊക്കെ നമുക്ക് സെൻറ്റൻസുകളാക്കി മാറ്റാം, അല്ലേ? ഇതൊക്കെ നമുക്ക് അവൻ്റെ ഇതുമായി റിലേറ്റ് ചെയ്തുകൊണ്ട് അവൻ്റെ ഫിയേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് അത് സെൻറ്റൻസ് ആക്കാം. ദെൻ ഹോപ്സ് ആൻഡ് എക്സൈറ്റ്മെൻറ്റ്സ്, അവന് റിവറിലേക്ക് നയിച്ചത് എന്തൊക്കെയാണ്? ദ റിവർ ഇറ്റ് സെൽഫ്, ഐ ക്യാൻ ടച്ച് ദ റിവർ, ദറ്റ് ഫീലിംഗ്, ഐ ക്യാൻ സീ ദ ഫിഷസ്, ഐ ക്യാൻ എൻജോയ് ദ കൂൾനെസ് ഓഫ് ദ വാട്ടർ. അപ്പോൾ അതൊക്കെ അവനെ അതിലേക്ക് പിന്നെ അവനെ ലീഡ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സെൻറ്റൻസുകളാക്കാം. ടീച്ചർ റാൻഡമായിട്ട് ചില സെൻറ്റൻസുകൾ പറയണതൊന്ന് ശ്രദ്ധിച്ചോളാം വേണമെങ്കിൽ. മൈ ഫാദർ ആൻഡ് മദർ മൈറ്റ് ഹാവ് റിട്ടേൺഡ്, വാട്ട് വിൽ ഐ ടെൽ ദം? അതൊക്കെ ചിലപ്പോൾ അവൻ്റെ ചിന്തയിലൂടെ വന്നിട്ടുണ്ടാവും. ഐ എം ഷുവർ ടു ബി ബീറ്റൺ അപ്പ് ടു നൈറ്റ്, ഇന്ന് രാത്രി അടി കിട്ടും. ഐ എം ഷുവർ ടു ബി ബീറ്റൺ അപ്പ് ടു നൈറ്റ്. സോ അപ്പോൾ ഫിയേഴ്സ് എഴുതുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഐ എം ഫീലിംഗ് ഹംഗ്രി, ഹൂ വിൽ ഗിവ് മീ സം ഫുഡ്, വാട്ട് സോർട്ട് ഓഫ് എ പ്ലേസ് ഇസ് ദിസ്, ഐ ഫീൽ ടയേർഡ്, ഐ തിങ്ക് ഇറ്റ് ഈസ് ബെറ്റർ ടു റിട്ടേൺ, ഇറ്റ് ഈസ് ഗെറ്റിംഗ് ഡാർക്ക്. സോ അതൊക്കെ നമുക്ക് അതിൻ്റെ ഫിയേഴ്സിൽ കൂട്ടിച്ചേർക്കാം. നോ ഹൗസസ് ഹിയർ, നോ ഷോപ്സ് ഹിയർ, ദെൻ ഹൂ വിൽ ഗിവ് മീ സം ഫുഡ്, അല്ലേ? ദെൻ ഓഹ് വാട്ട് എ സൗണ്ട് ഈസ് ദിസ്. പിന്നെ ഹോപ്സിൽ എഴുതാൻ പറ്റും നമുക്ക്. പിന്നെ ഈ റിവറിനെ കുറിച്ചുള്ള പിന്നെ പ്രതീക്ഷകളാണ് അവിടെ എഴുതേണ്ടത്, അല്ലെങ്കിൽ അവൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ. എനി ഹൗ ദ റിവർ ഈസ് ദർ. ഈ ഒരു ഫിയേഴ്സൊക്കെ എഴുതിയതിന് ശേഷം വേണമെങ്കിൽ അത് നമുക്ക് എഴുതാം. എനി ഹൗ ദ റിവർ ഈസ് ദർ, ഐ എം ഷുവർ ഐ വിൽ റീച്ച് ദർ, വുഡ്കട്ടർ ടോൾഡ് മി എ 3-hour walk ആൻഡ് ഐ എം ഷുവർ ഇറ്റ് വിൽ ടേക്ക് മീ ടു ദ റിവർ. അപ്പോൾ ഇതൊക്കെ കുറച്ച് സെൻറ്റൻസുകൾ ഞാൻ പറഞ്ഞതാണ്. കുറച്ചുകൂടി ആഡ് ചെയ്തുകൊണ്ട് ഇതൊക്കെ വേണമെങ്കിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ വേറെ സെൻറ്റൻസുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് അവൻ്റെ തോട്ട്സാണ് എഴുതേണ്ടത്. ഓക്കെ.